പ്രപഞ്ചത്തിലെ ഏറ്റവും പുരാതനമായ പ്രകാശം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് അഥവാ CMB. ഇത് ബിഗ് ബാങ്ങിന്റെ 3,80,000 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന റേഡിയേഷൻ ആണ്. ആ സമയത്ത് യൂണിവേഴ്സിൽ ലൈറ്റ് പാർട്ടിക്കിൾസ് മാറ്ററിനൊപ്പം കുടുങ്ങിക്കിടന്നിരുന്നു. പക്ഷേ യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്ത് കൂളാകുമ്പോൾ ആ ലൈറ്റ് സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ തുടങ്ങി. ഇന്ന് നമ്മൾ കാണുന്ന CMB ആ പ്രാചീന കാലത്തെ എക്കോ ആണ്. ബ്രഹ്മാണ്ഡം തെളിയിക്കുന്ന പ്രധാന തെളിവ്. 1965 അർണോ പെൻസിയർ, റോബർട്ട് വിൽസൺ എന്നിവരാണ് ഇത് ആദ്യമായി കണ്ടെത്തിയത്. CMB നമ്മോട് പറയുന്നത് പ്രപഞ്ചം ഒരിക്കൽ ചൂടും അത്യന്തം സാന്ദ്രവുമായിരുന്നുവെന്ന്.